വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ആഫ്റ്റർ സ്കൂൾ റൊട്ടീനാണ്. അപ്പോൾ 16-ാം തീയതി ആയിരുന്നു, ശനിയാഴ്ച നമുക്ക് സ്കൂളുണ്ടായിരുന്നു. അപ്പോൾ ഒന്നെടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ സ്കൂൾ വിട്ട് വന്ന ഉടനെ ഭയങ്കര വിശപ്പായതുകൊണ്ട് ഫുഡ് എടുത്ത് കഴിക്കുന്നതാണ്. ഇവിടെ വേറൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. ഇതൊരു വാനില കേക്കാണ്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള നല്ല കേക്കാണ്. ഒരെണ്ണത്തിൽ പീസായിട്ടാണ്, ഒരെണ്ണത്തിൽ 5 പീസൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് വാനില കേക്ക്. ഞാൻ ഈ ക്ലിപ്പ് കാണിക്കുന്നത് വെച്ചാൽ ഇതിൽ മേളിൽ തന്നെ ബബിൾ റാപ്പ് ഉണ്ടായില്ലേ, അത് ഞാൻ എടുത്തിട്ടുണ്ട്. അനിയൻ്റെയും ഉമ്മാൻ്റെയൊക്കെ അവർക്ക് കൊടുത്ത്, എന്നിട്ട് ബാക്കി എൻ്റെതാണ് ഞാനിപ്പോൾ ഇരുന്ന് പൊട്ടിക്കണത്. അപ്പോൾ അതൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ സ്കൂളിലായിരിക്കുന്ന സമയത്ത് വേറൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. ഇതെന്ന് പറയുമ്പോൾ വൈറ്റ് വാൾപേപ്പറാണ്. ഞാൻ എൻ്റെ ടേബിളിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് മേടിച്ചതാണ്. അപ്പോൾ നിങ്ങളതിൻ്റെ അൺബോക്സിംഗ് ഒക്കെ കണ്ടോളൂ. അപ്പോൾ ഇതാണ് സാധനം. ഇത് നല്ല ഗ്ലേസിങ് ഒക്കെ ഉണ്ട്. ഇങ്ങനെ കാണുമ്പോഴും ഗ്ലേസിങ് ഉണ്ട്. ടേബിളിൽ ഒട്ടിച്ചിട്ടും അത്യാവശ്യം നല്ല ഗ്ലേസിങ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാനത് കറക്റ്റായിട്ടൊക്കെ എടുത്ത് വെച്ചിട്ട് ഇനിയിപ്പോൾ നമ്മൾ മദ്രസയിൽ എടുത്തിട്ട് നോട്ട്സ് എഴുതാണ്ടായിരുന്നു, അത് എഴുതണതാണ്. ഇന്ന് ഞാൻ വലിയ കാര്യത്തിന് പഠിച്ചിട്ടൊന്നുമില്ല. ശനിയാഴ്ചയാണ്, പിന്നെ സ്കൂളൊക്കെ എടുത്ത് വന്നുള്ളൂ. അപ്പോൾ അധികമൊന്നും പഠിക്കാനുണ്ടായില്ല. അപ്പോൾ രാത്രി ആയപ്പോൾ വാപ്പി വന്നിട്ട് അത് ഒട്ടിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അത് നമ്മൾ സെറ്റ് ചെയ്യണതിന് ടേബിള് ഫസ്റ്റ് തന്നെ നന്നായിട്ട് സ്റ്റഡി ലാമ്പാണ് വെച്ചത്. ഈ സ്റ്റഡി ലാമ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എൻ്റെ നേരത്തെ വീഡിയോസിലൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. പിന്നെ നമ്മളൊരു പെൻസിൽ സ്റ്റാൻഡ് വെച്ചു. സ്കെച്ച് മാത്രമാണ് അതിലിപ്പോൾ ഉള്ളത്. പിന്നെ ഒരു യൂണിക്കോണിൻ്റെ പിഗ്ഗി ബാഗും കലണ്ടർ ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. പിഗ്ഗി ബാങ്ക് എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. പിന്നെ നമ്മളൊരു വാട്ടർ ബോട്ടിലും വെച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.